ഇരുണ്ടുമൂടിയ ആകാശം കാറ്റലൂണിയയിൽ പതിയെ തെളിയുകയാണ്. തലതാഴ്ത്തിയ മുഖങ്ങളിലേക്ക് ആ വെളിച്ചം പടരുന്നുണ്ട്. യൂറോപ്യൻ കടലിന്റെ ഇരുട്ടറകളിലേക്ക് വീണുപോയ കാറ്റലൂണിയൻ കപ്പലിന്റെ പതനം കണ്ട് കണ്ണു നിറഞ്ഞ ആരാധകർ വീണ്ടും പുഞ്ചിരിച്ചുകൊണ്ട് അവരുടെ നായകനായി കൈയടിക്കുകയാണ്. പണമൊഴുകുന്ന ആധുനിക ഫുട്ബോളിന്റെ പുൽമൈതാനത്ത് ഒരിക്കലും തകരുകയില്ലെന്ന് വിധിയെഴുതിയ ഒരു റെക്കോർഡ് കൂടി തകർക്കപ്പെട്ടിരിക്കുന്നു. സാന്റോസിന്റെ തൂവെള്ള ജേഴ്സിയിൽ 643 ഗോളുകൾ കൊണ്ട് ഫുട്ബോൾ ചക്രവർത്തി തീർത്ത ഇതിഹാസവും പഴങ്കഥയായിരിക്കുന്നു. കാൽപന്തിന്റെ ചരിത്ര പുസ്തകങ്ങളിലേക്ക് തങ്കലിപികളാൽ ആ നാമം വീണ്ടും എഴുതി ചേർക്കപ്പെടുകയാണ്. Lionel Andrés Messi. ആണ്ടുകൾക്ക് മുമ്പ് അറ്റ്ലാന്റിക്കും കടന്ന് റൊസാരിയോയിൽ നിന്ന് വന്ന പയ്യൻ കാറ്റലൂണിയക്കാർ പ്രാണനായി കൊണ്ടാടുന്ന ബാഴ്സലോണ എന്ന ഫുട്ബോൾ ക്ലബിന്റെ ചരിത്രം ഇത്രമേൽ മാറ്റിമറിക്കുമെന്ന് കടുത്ത ബാഴ്സ ആരാധകർ പോലും പ്രതീക്ഷിച്ചതല്ല. കുഞ്ഞു മെസ്സിയുടെ ഇടങ്കാലിന്റെ വിരുതും തുകൽപന്തിനോടുള്ള പ്രണയവും കണ്ട് ഞെട്ടി രോഗം ബാധിച്ച കാലുകൾക്ക് നഷ്ടപ്പെട്ടെന്ന് നനച്ച കിനാവുകൾക്ക് പുതുജീവൻ നൽകുവാൻ കാറ്റലൂണിയക്കാർ തീരുമാനിക്കുന്നിടത്താണ് ബാഴ്സലോണയുടെയും ലോക ഫുട്ബോളിന്റെയും ചരിത്രം മാറിമറിഞ്ഞത്. അസുഖം ബാധിച്ച കുഞ്ഞുകാലുകളോട് കാറ്റലൻ വമ്പന്മാർ കാട്ടിയ സ്നേഹത്തിനും കരുതലിനും 10-ാം നമ്പർ ജേഴ്സിയും അണിഞ്ഞ് ഇടങ്കാൽ കൊണ്ട് വിരുന്നൊരുക്കി ലിയോ നന്ദി പറഞ്ഞപ്പോൾ റെക്കോർഡുകൾ പഴങ്കഥകളായി, ഇതിഹാസങ്ങൾ പലതും ഓർമ്മകളും. ടിക്കിടാക്കയുടെ മാന്ത്രികതയിൽ മായാജാലം തീർത്ത നാളുകൾക്കപ്പുറം പരാജയത്തിന്റെ കാണാക്കയങ്ങളിലേക്ക് പ്രാണനായി കണ്ട ടീമിനെ തള്ളിവിട്ടവർക്കെതിരെ സമരം പ്രഖ്യാപിച്ചയാൾ യാത്ര പറയാൻ ഒരുങ്ങിയ നേരം പണക്കൊതിയനെന്ന് വിളിച്ച് കൂരമ്പുകളുമായി കുത്തിനോവിച്ചവരും വീണ്ടും ആ പ്രതിഭയ്ക്ക് മുമ്പിൽ നിശബ്ദമാവുകയാണ്. ഇംഗ്ലീഷ് മൈതാനങ്ങളിൽ അയാൾക്ക് ചുവട് പിഴക്കുമെന്നും ബ്ലോഗ്രാന ജേഴ്സിയോട് വിട പറയുവാൻ മടി കാണിക്കുന്ന ഭീരുവാണ് അയാളെന്നും പാടി നടന്നവർക്കും ഇടങ്കാലിനാൽ വലകുലുക്കി ബ്ലോഗ്രാന ക്രിസ്റ്റിനെയും ചുംബിച്ച് മറുപടി പറഞ്ഞവന്റെ ബാഴ്സലോണ സ്നേഹത്തിന്റെ തട്ട് താണുതന്നെയിരിക്കും. ഇനി എത്ര നാൾ കൂടി കാറ്റലൂണിയക്കാരുടെ നായകനായി അയാൾ ഉണ്ടാകുമെന്നറിയില്ല. പക്ഷെ ഒരു കാര്യം തീർച്ചയാണ്, അത്ഭുതങ്ങൾ വിരിയിച്ച ആ ഇടങ്കാൽ തുകൽപന്തിനെ ചുംബിക്കുന്ന കാലമെത്രയും ഒരു ചിത്രശലഭത്തെ പോലെ പാറി നടന്ന് അയാൾ പന്തു തട്ടും. ദൃഷ്ടാന്തങ്ങളായി ഇനിയും ഗോളുകൾ പിറക്കും. റെക്കോർഡുകൾ പലതും പഴങ്കഥകളാകും. അപ്പോഴെല്ലാം ആദ്യ ഗോളടിച്ച നിഷ്കളങ്കതയോടെ കൈകൾ മുകളിലേക്കുയർത്തി അയാൾ പുഞ്ചിരി തൂകും. ആ ചിരി കണ്ട് കാതങ്ങളകലെ കുറെ പിരാന്തന്മാരിങ്ങനെ കൈയടിക്കും. കാറ്റലൂണിയക്കാരുടെ പ്രാണനെയും നെഞ്ചിലേറ്റി ആർപ്പു വിളിക്കുന്ന ഒരു കൂട്ടം പിരാന്തന്മാർക്കായി ടീം കാൽപന്ത് ലോകം.